മഴക്കാലത്ത് എങ്ങനെയാണ് പിന്നെ ഗപ്പി ടാങ്ക് ഒരുക്കുക, അതുപോലെ തന്നെ ഗപ്പികൾ പെട്ടെന്ന് ചാവുന്നത് എങ്ങനെ തടയാം, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ടാങ്ക് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ടാങ്ക് മിനിമം ഒരു 2 ദിവസം മുമ്പെങ്കിലും വെള്ളം നിറച്ച് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെക്കണം. അപ്പോൾ എന്താണ് ആ കാര്യങ്ങൾ എന്നുള്ളത് കാണിച്ചു തരാം. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ, ഇത് മാവലയാണ് കേട്ടോ, ഉണങ്ങിയിട്ടുള്ള മാവല നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് പിന്നെ ആദ്യം ടാങ്ക് വൃത്തിയാക്കിയിട്ട് വെള്ളം പിടിച്ച് വെക്കണം. എന്നിട്ട് ഇതാണ് ചെയ്യേണ്ടത്. ഈ മാവല ഒരു 6-7 പീസ്, 10-15 പീസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇത്രയും മതി. ഇത്രയും മാവല ഇടുക. അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പ്. സാധാരണ നമ്മൾ കല്ലുപ്പ് ഗപ്പീസിനെയും ക്രാപ്പിഷിനെയും ഒക്കെ വെള്ളം മാറ്റുന്ന സമയത്ത് ഇടാറുണ്ട്. ഇത്തവണ കുറച്ച് അധികം ഇടണം കേട്ടോ. ഉണ്ടോ, ജവാദിന് കല്ലുപ്പ് കറിയിലേക്ക് ഇട്ട ശീലമുള്ളൂ, ടാങ്കിലേക്ക് ഇടുന്നിട്ട് എൻ്റെ മുഖത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. സംഭവം ഇതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ് ജവാദെ. ഇത്രയും കല്ലുപ്പ് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുന്നത് ഗപ്പീസിനെ ഇറക്കി വിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ടാങ്ക് എങ്ങനെ മഴക്കാലത്ത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഗപ്പികളെ എങ്ങനെ രക്ഷപ്പെടുത്തുക, അത് മാത്രമല്ല കാണിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയൊരു ബ്രീഡ് ഉണ്ടാക്കുന്നത് ഇനിയും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഐവറി പർപ്പിളും അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം റെഡും അത് ഈ ടാങ്കിലാട്ടോ. കണ്ടോ, ഈ ടാങ്കിലാണ് അതുള്ളത്. അതിന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി പുതിയൊരു ഐറ്റംസ് കൂടെ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലുകൾ 4 ഫീമെയിൽ എടുത്തിട്ടുണ്ട്, റിബൺ ഉള്ളത്. അപ്പോൾ ഇത് പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലുകളാണ്. 4 ഫീമെയിലുകളെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. 4 റിബൺ ഫീമെയിലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ആ ഒരു ടാങ്കിലേക്ക്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ടാങ്കിലേക്ക് ഇറക്കി വിടണം. സാധാരണ നമ്മൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് അതിനുശേഷം വെള്ളത്തിൻ്റെ 2ൻ്റെയും pH ഒക്കെ സെയിം ആയതിനു ശേഷമാണ് തുറന്നു വിടേണ്ടത്. ഇത്രയും വെള്ളം വേണ്ട കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ നിൽക്കട്ടെ. ഒരു 10 മിനിറ്റ് ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ തന്നെ വെള്ളം രണ്ടും കൂടെ സെറ്റാവും. അതിനുശേഷം നമുക്ക് അവരെ തുറന്നു വിടാം. ഇതൊന്നും പിന്നെ ഞാൻ ഈ കാണിച്ചതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വെള്ളം പിടിച്ച് അന്ന് തന്നെ ഗപ്പീസിന് ഇടാൻ നിൽക്കരുത്. മിനിമം ഒരു 2 ദിവസം കഴിഞ്ഞിട്ടെങ്കിലും ഇടുക. അല്ലാതെ അന്ന് വെള്ളം പിടിച്ച് അന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഇടരുത്. ഇതിന് 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്നു വിടുക. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിനകത്തേക്കുള്ള മെയിലുകളെയും കൂടി ഒന്ന് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മെയിലുകൾ എടുക്കുന്നത് ഇതിൽ നിന്നാട്ടോ. നമ്മുടെ ക്രിസ്റ്റൽ ബ്ലൂ ഉണ്ടല്ലോ, അതിനകത്ത് നിന്നാണ് നമ്മൾ മെയിലുകൾ സെലക്ട് ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ഇടാം നമുക്ക്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചുകൂടെ നല്ലത് ഏതാണെന്നൊക്കെ നോക്കിയിട്ട് അവസാനം സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന മെയിലുകളൊക്കെ ഇതിലേക്ക് ഇടാം. ഇതുണ്ടോ, ക്രിസ്റ്റൽ ബ്ലൂവിൻ്റെ മെയിലാട്ടോ. ഇത് സെയിലിനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം തീർന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലില്ല കേട്ടോ, എല്ലാം നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മെയിലിനും കൂടെ കിട്ടി, അതിനെയും കൂടെ അതിലേക്ക് ഇടാം. എന്നിട്ട് ഇതിൽ നിന്ന് നല്ലത് അത്യാവശ്യം ഇയറുള്ളത് നോക്കിയിട്ട് നമുക്ക് വേണം. അതല്ലാതെ എല്ലാത്തിനെയും കൂടെ കൊണ്ടുവന്ന് വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇയറുള്ള 2 എടുക്കണം. ഇതിൽ 1 നല്ല ഇയർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 3 മെയിലുകളെയാണ് കേട്ടോ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഇയർ ഉണ്ട്, അതുപോലെ തന്നെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവുമല്ലോ. അത്യാവശ്യം ഭംഗിയുള്ള മെയിലുകളാണ്. ഈ 3 പേരെയാണ് നമ്മൾ ആ ഒരു 4 ഫീമെയിലിൻ്റെ കൂടെ ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ മീനിനെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകാം. ആളുകൾക്ക് മീനിനെ കാണേണ്ടത്, നമ്മളെയല്ല. അപ്പോൾ ഇതേപോലെ അതൊരു 10 മിനിറ്റോ 15 മിനിറ്റോ വെക്കുക. അതിന് ശേഷം നമുക്ക് അവരെയും തുറന്നു വിടാം കേട്ടോ. ഈ 2 ഐറ്റം ഇതെങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. ഇതുണ്ടാകുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള റിസൾട്ടും അതുപോലെ തന്നെ ഐവറി പർപ്പിളും പ്ലാറ്റിനം റെഡും ഇട്ടപ്പോൾ കിട്ടിയ റിസൾട്ടും എന്തായാലും ഞാൻ വീഡിയോയിൽ ചെയ്യും. പിന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് റെഡ് കളറാണോ കിട്ടുക, അതുപോലെ ബ്ലൂ കളറാണോ കിട്ടുക, ഇയർ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത് ശരിയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ എന്തായാലും പറയും ആരുടെയൊക്കെ അഭിപ്രായം ശരിയായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറയും. അപ്പോൾ ഇവരെ നമുക്ക് വിടാം. ഇവരെ ഏകദേശം ഇപ്പോൾ 10 മിനിറ്റ് ആയി. ഇവർ കുറച്ച് നേരം കൂടെ ഇവിടെ തന്നെ നിൽക്കണം, എന്നിട്ട് നമുക്ക് അവരെ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് തുറന്നു വിടാം കേട്ടോ. ഏകദേശം ഇതും 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഫീമെയിൽസ് അവിടെ ആ ഭാഗത്ത് പോയി നിൽക്കുന്ന സൈഡിൽ. അപ്പോൾ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് പ്ലാറ്റിനം റെഡിൻ്റെ റിബൺ ലൈനേജ്, അത് പുതിയ ലൈനേജ് ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ ക്രിസ്റ്റൽ ബ്ലൂവിൻ്റെ മെയിലുകൾ, 3 ക്രിസ്റ്റൽ ബ്ലൂവും 4 പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിൽ. അങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഈ ഒരു ടാങ്കിലായിട്ടത്
അതുപോലെ തന്നെ മഴക്കാലത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നു. കൂടുതലായിട്ട് പറഞ്ഞിട്ട് വെറുപ്പിക്കുന്നില്ല. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ എന്തൊക്കെയാണ് പറഞ്ഞത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, എല്ലാ കമന്റിനും റിപ്ലൈ തരും. ഞാനും തരും കേട്ടോ. പിന്നെ ഇഞ്ച പേരീക്കെന്ന് പറയുന്നത് ഇഞ്ച വീഡിയോ കാണണമെങ്കിൽ വന്നോണ്ടിട്ടോ. കാര്യത്ത് പറയാം, ഞാനൊരു നാടിനെ ഫുള്ള് വെള്ളം കുടിപ്പിച്ചൊരു വീഡിയോ ഉണ്ട്. ജവാദിന്റെ വീഡിയോയുടെ ലിങ്ക് ഒക്കെ കമന്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ പോയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്തു അല്ലേ, 4000 സബ്സ്ക്രൈബർ ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജവാദ്. അന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ, അന്ന് 3 മണിക്കൊക്കെ ഓൺലൈനിൽ ഉണ്ടായിരുന്നു രാത്രി. സബ്സ്ക്രൈബർ കൂടിയിട്ടേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ നിങ്ങൾ ജവാദിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് അവന്റെ വീഡിയോ ഒക്കെ കാണാം. ജവാദ് വരുന്നോണ്ട് ഞാൻ വീഡിയോ എടുക്കണേ, ഇവിടെ വന്ന് വീഡിയോ എടുക്കാന്ന് പറയും. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണം. അല്ലാതെ നമ്മള് വീഡിയോ എടുക്കാനുള്ള ഒരു താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയമൊന്നും കിട്ടൂല. പിന്നെ ഉള്ള സമയത്ത് മടിയായിരിക്കും. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പണിയാണ്. സാധാരണ നിങ്ങൾ കാണാറില്ല, ഞാൻ വീഡിയോക്ക് മുന്നിൽ വരാറില്ലല്ലോ, ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നോണ്ടാണ്. അതൊക്കെ എന്റെ പവറാണ്. എന്റെ പവർ ഞാൻ വരുത്തിയതല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ, അധികമായിട്ടൊന്നും പറയാനില്ല. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഏകദേശം റിപ്ലൈ ഒക്കെ ഞാൻ അത് നോക്കിയിട്ട് ചെയ്യും. പിന്നെ ഇതിന്റെ റിസൾട്ടും ഞാൻ എന്തായാലും ചെയ്യും. ഇതിൽ നിന്ന് എന്ത് കിട്ടുന്നു, ഏത് കളർ കിട്ടുന്നു എന്നൊക്കെ ഞാൻ എന്തായാലും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഏകദേശം ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ, അത് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Too many thoughts on my mind, I can't sleep at night, so I just keep writing. I don't ആയോ അപ്പുറത്തുനിന്ന് ചെംചങ്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വന്ന കോപ്പിറൈറ്റ് വരും. കുറച്ച് സൗണ്ട് വർക്ക്. പിന്നെ ഇതൊക്കെ എന്ത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, പിന്നെ മഴക്കാലത്ത് നമുക്ക് മഴ എന്ന് പറയണെങ്കിൽ മഴ മഴയൊന്നും വേണ്ട, നമ്മളെ സരിസികല ടീച്ചറല്ലേ നമ്മളെ പഠിപ്പിച്ചിന്, അതൊക്കെ ഒന്നല്ലേ. പിന്നെ മഴക്കാലത്ത് നമുക്ക് എങ്ങനെ ഗപ്പീസിനെ വളർത്താൻ നോക്കാം. നമ്മൾ മറ്റുള്ളവരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊന്നും മാറ്റിയിട്ട് കാര്യമില്ല ചെയ്യാതെ നമ്മൾ മഴ എന്ന് പറഞ്ഞിട്ട് ശീലിച്ചത് ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ മഴ എന്ന് പറഞ്ഞ പഠിച്ചത്, ഞാൻ അങ്ങനെ തന്നെ പറയും. ഞാൻ മലപ്പുറത്ത് ജീവിക്കാണ്, നാട്ടിൻപുറത്ത് മലപ്പുറത്തെ ടീച്ചർമാര് സ്കൂളിൽ നിന്ന് മഴ തന്നെ പഠിപ്പിച്ചാറില്ലേ. ടീച്ചർമാരെ കുറ്റം പറയില്ലല്ലേ. നമ്മള് പഠിച്ചു, നമ്മളെങ്ങനെ പറയണേ. ഇപ്പൊ ഇജ്ജൊന്ന് മഴ പറഞ്ഞ മഴ കഴിയൂല, എന്നെ കൊണ്ട് കഴിയൂല, നമ്മളങ്ങനെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ക്ലിയർ ആണോ ജോ? അതായത് ഇതാക്കി കട്ട് ചെയ്യ, വീഡിയോ കട്ട് ചെയ്തോളാം. ചേട്ടാ കജ്ജിങ്ങനെ കട്ട് ചെയ്താ പൊട്ടാസ്യം ചാടിക്കണ കൈക്ക്. നൂല് നിക്കണ മാതിരി നിക്കണ്ട്. നമുക്കൊരു കോപ്ര മേടിച്ചിട്ട് വെള്ളത്തിന്റെ അടിയിൽ കൂടെ കളി. അപ്പൊ നമ്മള് പുതിയ ബ്രീഡ് ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നു. ഇപ്പൊ ഇതിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത് ഐവറി പർപ്പിളും. ചേടാ മാറി ഇഞ്ച താടിയൊക്കെ ഇങ്ങോട്ട് എന്താ എനക്കൊന്നും അതില്ലാത്ത. അതിന് റണ്ണോൾഡ് എവിടെ കിടക്കണ, ഇജ്ജ എവിടെ കിടക്കണ? ഇജ്ജ് സജ്ജാത്, മറ്റേത് റണ്ണോൾഡ്. ആയിക്കോട്ടെ, താടി താടി കൊണ്ടൊന്നും ജീവിച്ചാ പറ്റില്ല. പനക്ക് താടിന്റെ ഒന്നും കിട്ടണില്ലല്ലോ. ഇടക്ക് കുറച്ച് ചൊറിയലിട്ട് അത് കിട്ടുള്ളൂ. എന്നാലും നോക്കാം എത്ര താടി. താടി ചെറിയ